കൊല്ലുമോൾക്ക് വരെ ഇത്ര വലുതായി ചിന്തിക്കാനാവുമെങ്കിൽ എനിക്കെന്താ പറ്റാത്ത? ഞാനും അവളുടെ മുന്നിലൊന്നും ഭാവിക്കില്ല. ചിരിക്കുന്ന മുഖങ്ങൾക്ക് പിന്നിൽ കരയുന്ന മനസ്സുകളുണ്ടെന്ന് അവളറിയണ്ട. നമ്മൾ പറഞ്ഞാലും ഇല്ലെങ്കിലും അത് ഏറ്റവും കൂടുതൽ മനസ്സിലാകുന്നത് അവൾക്ക് തന്നെയാ ചെയ്തു. ഞാൻ കേട്ടത് സത്യമാണോ? ജീവ കാവ്യ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചോ? ചെറിയൊരു പിശകുണ്ട് ശ്രീജിത്ത്. ജീവ കാവ്യല്ല, കാവ്യ ജീവയാണ് ഉപേക്ഷിക്കാൻ തീരുമാനിച്ചത്. അവളെ വിശ്വാസമില്ലാത്ത ഭർത്താവിനെ അവള് വേണ്ടെന്ന് വെച്ചു. ആ തീരുമാനം ഞങ്ങളും അംഗീകരിച്ചു. വക്കീലിന് ഇപ്പൊ സന്തോഷമായല്ലോ. നിങ്ങൾ ഒറ്റരാളാ ഇതിനെല്ലാം കാരണം. ഞാൻ എന്ത് ചെയ്തെന്ന് കീർത്തി പറയുന്നത്? ആ ചതിയിൽ ഞാൻ പെട്ടുപോയതല്ലേ? നിങ്ങളെ കാണാൻ വേണ്ടിയാ അന്ന് കാവ്യച്ച് ഇവിടെ വന്നെന്ന് ഞാൻ അറിഞ്ഞു. ശ്രീകുട്ടിയുടെ കാര്യം സംസാരിക്കാൻ നിങ്ങളുടെ നശിച്ച കുടുംബമായിട്ട് എന്ന് ബന്ധം തുടങ്ങിയോ അന്ന് മുതൽ ഞങ്ങൾക്ക് കഷ്ടകാല. കീർത്തി വേണ്ട, ആവശ്യമില്ലാത്ത പറയണ്ട. അമ്മ എന്നെ തടയണ്ട, പറയാനുള്ളത് ഞാൻ പറയും. ചേട്ടനെ ചേച്ചി ഡിവോഴ്സ് ചെയ്തതോടെ എല്ലാ പ്രശ്നങ്ങളും തീർന്നതാണോ നിങ്ങൾ കരുതുന്നേ? ഒരിക്കലും ഇല്ല. യഥാർത്ഥ പ്രശ്നം തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. ജീവയുടെ മുൻ ഭാര്യയും കാമുകനും തമ്മിലുള്ള രംഗമെന്ന് പറഞ്ഞ് ആരെങ്കിലും അവയുടെ യൂട്യൂബിലോ മറ്റോ ഇട്ട ചേച്ചിക്ക് പിന്നെ തല ഉയർത്തി നടക്കാൻ പറ്റുമോ? നാട്ടുകാരെ ഞങ്ങളെ കല്ലറിയില്ല. ചേച്ചിയുടെ മാനത്തിന് വില പറയാൻ വരെ ചിലരെങ്കിലും ശ്രമിക്കില്ല. എല്ലാത്തിനും കാരണക്കാരൻ നിങ്ങളാ. കാവ്യച്ചയുടെ കല്യാണം കഴിഞ്ഞപ്പോഴെങ്കിലും നിങ്ങൾ ഈ നാട്ടിൽ നിന്ന് പോണായിരുന്നു. അതിന് പകരം സൗഹൃദം നടിച്ച് നിങ്ങൾ എന്റെ ചേച്ചിയെ ചതിച്ചു. പറഞ്ഞുകൊണ്ട് ഞാൻ ആരെ ഉപദ്രവിച്ചിട്ടില്ല, ആരെയും ചതിച്ചിട്ടുമില്ല. കീർത്തി പറഞ്ഞ ഒരു കാര്യം മാത്രം ഞാൻ അംഗീകരിക്കുന്നു. ആ, വളരെ മുമ്പേ ഞാൻ ഇവിടുന്ന് പോകേണ്ടതായിരുന്നു. എന്തായാലും ഇനി അധികം വൈകിക്കുന്നില്ല. ഭർത്താവുമായി പിരിഞ്ഞ് കാവ്യ ഈ വീട്ടിൽ തിരിച്ചെത്തുന്നതിന് മുമ്പ് ഞാൻ എവിടേക്കെങ്കിലും പോകും. എന്റെ ശല്യം പിന്നെ ഉണ്ടാവില്ല. കീർത്തിച്ച് പറഞ്ഞ ചിത്തിരി കടുത്തുപോയി. ഒട്ടും കടുത്തിട്ടില്ല. കുറെ നാളായി ഞാൻ മനസ്സിലിട്ട് നടന്നതാ. ഇത്രയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ ഞാനത് എന്നോട് തന്നെ ചെയ്യുന്ന നീതി കേടാവും. ഗ്ലാഡ് ന്യൂസ് ഫോർ യു. നീയും ഏട്ടനും കൊടുത്ത ജോയിന്റ് ഡിവോഴ്സ് പെറ്റീഷൻ കോടതി ഫയലിൽ സ്വീകരിച്ചു. നിങ്ങളുടെ വിവാഹമോചനത്തിന് കോടതി അനുവാദം നൽകിയെന്നാണല്ലോ അതിന്റെ അർത്ഥം. ഇനി ലീഗൽ ഫോർമാലിറ്റീസ് മാത്രമേ ബാക്കിയുള്ളൂ. പെറ്റീഷൻ കോടതി സ്വീകരിച്ചാലും ഇല്ലെങ്കിലും ഞാൻ ഇവിടുന്ന് പോവാനിരുന്നതാണ്. എങ്കിൽ പിന്നെ എന്തിനാ ഇനിയും കാത്തു നിൽക്കുന്ന? കൂടും കുടുക്കെ അടുത്ത് ഇറങ്ങിക്കൂടെ? അരമണിക്കൂറിനകം ഇറങ്ങുമെന്ന് പറഞ്ഞേക്ക് നിന്റെ ഏട്ടന്റെ അടുത്ത്. ഓ, ഉത്തരവേ. പിന്നെ നിന്റെ വീട്ടിൽ നിന്ന് വന്നപ്പോ കൊണ്ടുവന്ന സാധനങ്ങൾ മാത്രമേ എടുക്കാവൂ എന്ന് ഏട്ടൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുപോലെ മുഴുവൻ കൊണ്ടുപോകുന്നില്ല എന്ന് പറഞ്ഞേക്ക്. അയ്യോ, അത് പറ്റില്ല. നിന്റേതായിട്ട് ഒന്നും ഇവിടെ വേണ്ട. ബാക്കി വല്ലതും വെച്ചിട്ട് പിന്നെ അത് ചോദിച്ച് വരാനല്ലേ. ഒരു കാര്യം ചെയ്, ഒക്കെ പാക്ക് ചെയ്യ്. ഞാൻ ഡ്രൈവറെ വിട്ട് എടുപ്പിച്ച് വേണമെങ്കിൽ നിന്റെ വീട്ടിലെത്തിക്കാം. ഔദാര്യം വേണ്ട, പോകാൻ എനിക്കറിയാം. ഓ, അങ്ങനെങ്കിൽ അങ്ങനെ. എന്തായാലും വേഗം വേണം.
അവളെ കാണുന്നില്ലല്ലോ. ഇതുവരെ പാക്ക് ചെയ്ത് കഴിഞ്ഞില്ലേ? ഹേട്ടൻ എന്തെങ്കിലും മനമാറ്റം ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ടാവും. അതാ വൈകുന്ന എങ്കി പിന്നെ വാ, ചവിട്ടി പുറത്താക്കാം. ഇപ്പോഴെങ്കിലും ഇറങ്ങി വന്നത് നന്നായി, ഇല്ലെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് വന്ന് നിന്നെ ജനലിലൂടെ തൂക്കി എറിഞ്ഞാന്. ഒരു കാര്യം നീ ഓർത്ത് വെച്ചോ, പോയി കഴിഞ്ഞ ഈ വീട്ടിലേക്കുള്ള വഴി പോലും നീ മറന്നേക്കണം, കേട്ടല്ലോ? സോറി, നിന്റെ ഏട്ടനെ മറന്നാലും ഈ വീട്ടിലേക്കുള്ള വഴി ഞാൻ മറക്കില്ല. എനിക്കിഷ്ടമുള്ളപ്പോ അച്ഛമ്മ വന്ന് കാണാനുള്ള അവകാശം എനിക്കുണ്ട്. അത് തെറ്റിച്ചാൽ കോടതി കയറേണ്ടി വരുന്നത് നിന്റെ ഏട്ടനാ. ഇത് നിന്റെ മൊബൈലല്ലേ ശിവാനി? അതെ ഏട്ടാ, ഇതെവിടുന്ന് കിട്ടി? മണിക്കൂറുകളായിട്ട് പൂമുഖത്തിരിക്കായിരുന്നു, വെച്ചും മറന്നതാവും അല്ലേ? ഞാനെങ്ങനെ മൊബൈൽ മറക്കാറില്ലല്ലോ. നീ മറന്നു വെച്ചതല്ല മോളെ, ഞാൻ കട്ടെടുത്തതാ. അറിയേണ്ടതൊക്കെ ഞാൻ അറിയുകയും ചെയ്തു. ഇതാര്? എന്റെ മുൻ ഭാര്യയല്ലേ? എന്താ ബാഗ് ആയിട്ട്? നിങ്ങൾ എന്നെ കളിയാക്കുകയാണോ? ഇവിടെ നിറങ്ങാൻ പറഞ്ഞ ശിവാനി അയച്ചത് നിങ്ങളല്ലേ? ഞാൻ നിന്നോട് അങ്ങനെ പറഞ്ഞോ? അത് പിന്നെ ഏട്ടാ, പെറ്റിഷൻ ഫയല് സ്വീകരിച്ചെന്ന് പറഞ്ഞതുകൊണ്ട് എത്രയും വേഗം ഇറങ്ങുന്നതല്ലേ നല്ലത്? ഓ, മനസ്സിലായി. എന്റെ അനിയത്തി ഏട്ടന് വലിയൊരു ഉപകാരം ചെയ്താലേ. എന്തായാലും മാറിയ സാഹചര്യത്തിൽ കാവ്യ എവിടേക്കും പോകുന്നില്ല. മാറിയ സാഹചര്യമോ? ഇവളെ പറഞ്ഞു വിടാതിരിക്കാൻ മാത്രം എന്ത് മാറ്റം ഇവിടെ ഉണ്ടായത്? ഒരുപാട് മാറ്റം ഉണ്ടായി മോളെ. ഡിവോഴ്സ് പേപ്പർ സൈൻ ചെയ്ത ജീവയല്ല ഞാനിപ്പോ. ഇവളെ എവിടെയും പോകരുതെന്ന് ഞാനിപ്പൊ ആഗ്രഹിക്കുന്നുണ്ട്. നിന്റെ മനസ്സിൽ തോന്നിയതൊക്കെ ഇവിടെ ചെയ്യാന്നാണോ നീ കരുതിയത്? നോ വേ. നീ ഈ വീട്ടിലേക്ക് വന്നത് എന്റെ ആഗ്രഹപ്രകാരോ? ഇനി ഞാൻ ആഗ്രഹിക്കുമ്പോഴേ നീ വീട്ടിൽ നിന്ന് പോകാൻ പാടുള്ളൂ. നടക്കില്ല. പെറ്റീഷൻ കോടതി ഫയലിൽ സ്വീകരിച്ച സ്ഥിതിക്ക് എന്റെ കാര്യത്തിൽ ഇനി തീരുമാനം എടുക്കുന്നത് ഞാനാ. അത് നിന്റെ വെറും തോന്നല്. ഇനി നീ വീട്ടിൽ നിന്ന് പോകുന്നത് നിന്റെ വിവാഹം കഴിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കും. എന്റെ വിവാഹം? അതെ, രണ്ടാം വിവാഹം. സുമംഗലിയായില്ലേ നീ ഈ വീട്ടിലേക്ക് വന്നത്? സുമംഗലിയായി തന്നെ ഇവിടുന്ന് പോയേ പറ്റൂ. നിന്റെ വിവാഹം ഇവിടെ വച്ച് നടത്തി നിന്റെ പുതിയ ഭർത്താവിനോടൊപ്പേ ഞാൻ നിന്നെ വിടും. നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? ഇങ്ങനൊക്കെ ചിന്തിക്കാൻ നിങ്ങൾക്ക് എങ്ങനെ കഴിയുന്നു? പറയാനുള്ളത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. കുറച്ച് ക്രൂരമാണിതെന്ന് എനിക്കറിയാം, പക്ഷേ ചെയ്യാതെ വയ്യ. മുൻ ഭാര്യയെ മുൻ ഭർത്താവ് വീണ്ടും കല്യാണം കഴിപ്പിച്ച് വിടുക. നിങ്ങളെന്താ വല്ല സിനിമയിലെ രംഗം ഇവിടെ ആവർത്തിക്കാൻ ശ്രമിക്കുകയാണോ? ചെയ്യുന്നത് എന്തായാലും അത് നിന്റെ നന്മയ്ക്ക് വേണ്ടി തന്നെയാ. ഇന്നല്ലെങ്കിൽ നാളെ ആ വീഡിയോ പുറത്തു വരും. അതിനുശേഷം ആളുകൾ നിന്നെ കുറ്റപ്പെടുത്തും, പരിഹസിക്കും. അപ്പൊ നിങ്ങൾക്ക് രണ്ടാൾക്കും വിവാഹം കഴിക്കാല്ലാതെ വേറെ വഴിയില്ലാതാവും. ഓ, അപ്പൊ ശ്രീയാണോ നിങ്ങൾ എന്റെ ഭർത്താവായി കണ്ടുവച്ചിരിക്കുന്നത്? ഞാൻ കണ്ടെത്തിയതല്ല. വിവാഹമോചനം ആവശ്യപ്പെട്ടപ്പോ നീ തന്നെ എന്നോട് പറഞ്ഞത് നിങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ ശിവാനി സാക്ഷിയാ അതിന്. കാര്യം ശരിയാ, ഞാനും കേട്ടതാ. പക്ഷെ ഇവള് ഇവളുടെ പാട്ടിന് വിട്ടേക്കേട്ടാ. ഇവള് കല്യാണം കഴിക്കോ കഴിക്കാതിരിക്കോ എന്ത് വേണോ ചെയ്യട്ടെ. പുറത്തു പോയിട്ട് ഇവള് വീണ്ടും അവനുമായിട്ട് വിവാഹം കഴിക്കാതെ ചുറ്റി നടന്നാലോ? ജീവയുടെ മുൻ ഭാര്യ കറങ്ങി നടക്കുന്നെന്ന് നാട്ടുകാർ പറയില്ലേ? പോട്ടെ, വേറെയും വീഡിയോകൾ പുറത്തു വന്നാ ഞാൻ എന്ത് ചെയ്യും? നിങ്ങൾ ഇത്ര ചീപ്പാണെന്ന് ഞാൻ കരുതിയില്ല. എന്റെ കരിയറിന്റെ കാര്യം ഇത്, എത്ര ചീപ്പ അവനും ഞാൻ മടിക്കില്ല. ഒരു താലി അവൻ നിന്റെ കഴുത്തിൽ കെട്ടിയ പിന്നെ എന്ത് വീഡിയോ പുറത്തു വന്നാലും ഞാൻ സേഫാ.
ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള സ്വകാര്യ നിമിഷങ്ങളെന്നേ എന്റെ ആരാധകർ കരുതു. നിങ്ങളുടെ സ്വാർത്ഥതയ്ക്ക് ഞാൻ ബലിയാടാവണം അല്ലേ? നിങ്ങളുടെ കരിയർ സംരക്ഷിക്കാൻ വേണ്ടി ഞാൻ വീണ്ടും കല്യാണം കഴിക്കണം അല്ലേ? നടക്കില്ല. ഒരു മനുഷ്യ സ്ത്രീയാണ്, വികാരങ്ങളും വിചാരങ്ങളും എനിക്കും ഉണ്ട്. ഒരു പുരുഷന്റെ വീട്ടിൽ നിറങ്ങി മറ്റൊരു പുരുഷന്റെ ജീവിതത്തിലേക്ക് ചേക്കേറാൻ എനിക്ക് സൗകര്യമില്ല. എങ്കിൽ നിന്റെ വീഡിയോ ഞാൻ എന്റെ ഫേസ്ബുക്ക് പേജിൽ എന്നെ വഞ്ചിച്ച ഭാര്യ എന്നും പറഞ്ഞ് പോസ്റ്റ് ചെയ്യും. എന്റെ പേര് ചീത്താകരുതെന്ന് കരുതിയാ നീ ഡിവോഴ്സ് ആവശ്യപ്പെട്ടെന്ന് എനിക്കറിയാം. ഞാൻ തന്നെ എന്റെ പേരും നിന്റെ പേരും ശ്രീജിത്തിന്റെ പേരും ചീത്തയാക്കിയേക്കാം. വേണ്ട, ഒരിക്കലും അത് ചെയ്യരുത്. പിന്നെ ഞാൻ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിത്തരുന്നതിന് അർത്ഥമില്ലാതാവും. എന്നെങ്കിലും ഒരിക്കൽ ഈ വീഡിയോ പുറത്താവുമെന്ന് എനിക്ക് ഉറപ്പാ. ഞാൻ തന്നെയാണ് ഇത് ചെയ്യുന്നതെങ്കിൽ ആരാധകർക്ക് എന്നോട് ഇത്തിരി സഹതാപം തോന്നും. ഭാര്യയുടെ രഹസ്യബന്ധം കൈയോടെ പിടിച്ചതാണ് ഡിവോഴ്സിന് കാരണമെന്ന് അവർക്ക് ബോധ്യമാവും. അതോടെ ഞാൻ സേഫാവും. നിങ്ങൾ ഇത്രത്തോളം ക്രൂരനാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. ശരിയാ, നിങ്ങളുടെ ഭാവി സംരക്ഷിക്കാൻ വേണ്ടി തന്നെയാ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഞാൻ ഇറങ്ങി തന്നത്. ഞാൻ നിങ്ങളെ അത്രയ്ക്ക് സ്നേഹിച്ചിരുന്നു, ഇപ്പോഴും സ്നേഹിക്കുന്നു, ഇനിയും സ്നേഹിക്കും. നിർത്തടി നിന്റെ കള്ളക്കരച്ചില്. പൂങ്കണ്ണീരൊലിപ്പിച്ച് വീണ്ടും ഏട്ടന്റെ ലൈഫില് പറ്റിക്കൂടെ നോക്കണോ നീ? ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പോവാ, എല്ലാം എല്ലാം നശിക്കട്ടെ. വേണ്ട, ഞാൻ സമ്മതിക്കാം. എന്നെ ഭീഷണിപ്പെടുത്തി ഈ വിവാഹത്തിന് സമ്മതിപ്പിച്ചാലും ശ്രീ ഒരിക്കലും ഇതിന് കൂട്ടു നിൽക്കില്ല. പിന്നെ നിനക്ക് വേണ്ടി എത്ര ജന്മം വേണമെങ്കിലും കാത്തിരിക്കാന്ന് പറഞ്ഞ ആളായാള് ഈ ജന്മത്തിൽ തന്നെ നിന്നെ കിട്ടിയാൽ അയാള് ഫുൾ ഹാപ്പിയാവും. ശ്രീ അത് പറഞ്ഞപ്പോ ഞാൻ കൊടുത്ത മറുപടി നീ കേട്ടതാണല്ലോ. ഉവ്വേ, ആ മറുപടിയല്ലേ വീഡിയോ ക്ലിപ്പിലൂടെ നീ കാണിച്ചു വന്നത്? അപ്പൊ പിന്നെ കാര്യങ്ങൾ കൂടുതൽ എളുപ്പമായി. ഞാൻ കല്യാണത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങട്ടെ. ആ ശിവാനി, ഫോൺ സൂക്ഷിച്ചോ. ശരി ഏട്ടാ. നീതുവിന്റെ പഴയ ഫോണിൽ നിന്നും ശിവാനിയുടെ ഫോണിൽ നിന്നും വീണ്ടെടുത്ത വിഷ്വൽസ് ഒരു പെൻഡ്രൈവിലാക്കി വെക്കണം. മിക്കവാറും നാളത്തോടെ ഈ നാടകം നമ്മൾ അവസാനിപ്പിക്കും. ശിവ, ഓക്കെ, ഞാൻ വിളിക്കാം. ആരെ വിളിച്ചത്? ഒരു ആസ്ട്രോളജറെ. കാവ്യയുടെയും ശ്രീജിത്തിന്റെയും കല്യാണത്തിന് മുഹൂർത്തം കുറിക്കണ്ട. എന്നിട്ട് മുഹൂർത്തം കിട്ടിയോ? ആ, നോക്കി വെക്കും. കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കണം. കഴിയുന്നതും നാളെ തന്നെയുള്ളൊരു മുഹൂർത്തം നോക്കാൻ പറഞ്ഞു. ശ്രീജിത്ത് സമ്മതിച്ചില്ലെങ്കിലോ? സമ്മതിപ്പിക്കും ഞാൻ. അവളെ വരട്ടി സമ്മതിപ്പിച്ച പോലെ അല്ലേ? അതെ. അവളുടെ കല്യാണത്തിന്റെ കൂടെ നമ്മുടെ കല്യാണം കൂടി നടത്തിയാലോ ജീവ? നടത്തുന്നുണ്ട് ഞാൻ. നീ അടക്കമുള്ള ചിലരുടെ 16 അടിയന്തരം. ജീവൻ തൊന്നും മിണ്ടാത്തത് പറഞ്ഞത് ഇഷ്ടായില്ലേ? ഏ, നല്ലോണം ഇഷ്ടായി. എങ്കിൽ നാളെ തന്നെ നമ്മുടെ വിവാഹം നടത്താം. ആളോ ആർഭാടോ ഇല്ലാതെ ജീവ എന്റെ കൈ പിടിക്കുന്നതിൽ എനിക്കൊരു വിരോധവും ഇല്ല. പക്ഷേ
എനിക്ക് വിരോധമുണ്ട്. എന്താ ജീവ? നമ്മുടെ വിവാഹം നാടൻ നാട്ടുകാരും അറിഞ്ഞു തന്നെ നടക്കണം. അതിന് ഇനിയും സമയം കിടക്കല്ലേ. ഇപ്പം നടക്കാൻ പോകുന്നത് ഒരു ധർമ്മ കല്യാണം മാത്രമാണ്. അതിന്റെ കൂട്ടത്തിൽ നമ്മുടെ നടത്തിയാ നമ്മുടെ വില പോവില്ലേ? എന്നാലും വൈകും തോറും എനിക്ക് പേടിയാ ജീവ. നീ എന്തിനാ പേടിക്കുന്നെ? അച്ഛമ്മ തിരിച്ചു വന്നാൽ എന്നോട് പഴയ ദേഷ്യം കാണിക്കുമെന്ന് അറിയില്ലല്ലോ. ഏയ്, കാവ്യ പോയി കഴിഞ്ഞാ നിന്റെ കാര്യത്തിൽ ഒരു എതിർപ്പും അച്ഛമ്മയ്ക്ക് ഉണ്ടാവില്ല. ഇനി അഥവാ ഉണ്ടെങ്കിൽ തന്നെ അതൊക്കെ സോൾവ് ചെയ്യാൻ ഞാനില്ലേ. ഒരിക്കൽ കൂടി വിശ്വസിക്കുക ഞാൻ. ശരി. എന്ത്, ഇഷ്ടായില്ലേ? അതല്ല നീതു, അവളുടെ കല്യാണത്തിന് വേണ്ട ഒരുക്കങ്ങളൊക്കെ നടത്തണ്ടേ. ഇനി അധിക സമയം നമ്മുടെ മുന്നിലില്ല. അതൊന്ന് കഴിഞ്ഞു കിട്ടിയാലേ സ്വസ്ഥത കിട്ടും. എങ്കിൽ അത് കഴിഞ്ഞ രണ്ട് ദിവസം ജീവ എന്റേത് മാത്രമായിരിക്കണം. രണ്ട് ദിവസമല്ല, എന്റെ ജീവിതം മുഴുവൻ ഞാൻ എന്റെ പ്രിയപ്പെട്ടവൾക്ക് വിട്ടുതരില്ലേ. പോയിട്ട് വരാം. നിങ്ങളോ, നിങ്ങൾക്ക് എന്താ ഇവിടെ കാര്യം? ജന്മജന്മാന്തരങ്ങൾ കടന്നു പോകുന്ന പ്രണയത്തെക്കുറിച്ച് ഞാൻ ഒരുപാട് ഡയലോഗുകൾ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അത്തരം ഒന്ന് നേരിട്ട് കാണുന്നത് ആദ്യമായിട്ടാണ്. കുറെ വൈകിയായാലും നിങ്ങളുടെ പ്രണയം നിങ്ങൾ സ്വന്തമാക്കുന്നതിൽ അഭിനന്ദനങ്ങൾ. നിങ്ങൾ എന്നെ കളിയാക്കുവാണോ? ഞാൻ എന്തിനു കളിയാക്കണം? ഇവിടെ നിങ്ങളും കാവ്യം ജയിച്ചു നിൽക്കല്ലേ. തോറ്റത് ഞാനാ. ശരിയാ, നിങ്ങൾ വല്ലാതെ തോറ്റുപോയി കാവ്യം മനസ്സിലാക്കുന്നതിൽ. പക്ഷെ നിങ്ങളുടെ ആ തോൽവി കാരണം പടുകുഴിയിൽ വീണത് കാവ്യ. അവളോടുള്ള സ്നേഹം നിങ്ങളുടെ മുഖത്ത് തെളിഞ്ഞു കാണാം. ഇനിയും വൈകിട്ടില്ല. എൻ്റെ അവളുടെ ഭാഗത്ത് നിന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അപകടത്തിലായൊരു ഫ്രണ്ടിനെ നിങ്ങളാണെങ്കിൽ കൈവിട്ടിട്ട് പോവോ? ഇല്ലല്ലോ, ഞാനും അത്രയേ ചെയ്തിട്ടുള്ളൂ. പ്ലീസ് ട്രൈ ടു അണ്ടർസ്റ്റാൻഡ് ഹർ. നോ, ഡിവോഴ്സിന്റെ കാര്യത്തിൽ ഇനി ഒരു റീതിങ്കിങ് ഇല്ല. കോടതി ഹർജി സ്വീകരിച്ച സ്ഥിതിക്ക് ഇനി ചില ലീഗൽ ഫോർമാലിറ്റീസ് മാത്രമേ ബാക്കിയുള്ളൂ. നിങ്ങളും ഇതേനല്ലേ ആഗ്രഹിച്ചത്? വർഷങ്ങളോളം മനസ്സിൽ സൂക്ഷിച്ച നിങ്ങളുടെ പ്രണയം സഫലമാകണമെങ്കിൽ ഞാനവളെ ഉപേക്ഷിച്ചല്ലേ പറ്റൂ. അതിന് നിങ്ങൾ അവളെയല്ലോ, അവൾ നിങ്ങളെയല്ലോ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചത്. തീരുമാനം ആരുടേതോ ആയിക്കോട്ടെ, പക്ഷെ ഒക്കത്തിനും കാരണമായത് ആ വീഡിയോയാ. അതിന് നിങ്ങൾ അവളെയല്ലോ, അവൾ നിങ്ങളെയല്ലോ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചത്. തീരുമാനം ആരുടേതോ ആയിക്കോട്ടെ, പക്ഷെ ഒക്കത്തിനും കാരണമായത് ആ വീഡിയോയാ. അവളെ കിട്ടാൻ വേണ്ടി നീ തന്നെയായിരിക്കും ആ വീഡിയോ റെക്കോർഡ് ചെയ്ത് എനിക്ക് അയച്ചു തന്നത്. നിങ്ങൾ എന്താ ഇങ്ങനെ ഒരു മണ്ടനായിപ്പോയെന്ന് എനിക്ക് മനസ്സാവുന്നില്ല. ശിവാനിയും ഇന്ദിരയും ചേർന്ന് കാവ്യയെ ചതിച്ചതാണെന്ന് നിങ്ങളോടൊപ്പമുള്ള എല്ലാവർക്കും അറിയാം. നിങ്ങളുടെ സുഹൃത്ത് സിദ്ധാർത്ഥ് മുതൽ നിങ്ങളുടെ ചതിയനായ അനിയൻ ശിവ വരെയുള്ള എല്ലാവർക്കും. പിന്നെ നിങ്ങൾക്കത് മനസ്സിലാവാത്ത എന്താണെന്ന എനിക്ക് മനസ്സിലാവാത്തത്. അവളെ സ്നേഹിച്ച കാലത്ത് പോലും എന്റെ മോൻ അവളെ മോശമായിട്ടൊന്ന് നോക്കിയിട്ട് പോലുമില്ലാന്ന് എനിക്ക് ഉറപ്പുണ്ട്. നിങ്ങളും ആ വീഡിയോ കണ്ടതല്ലേ. എന്റെ ഏട്ടനെയും കാവ്യ അറിയാൻ ഞങ്ങൾക്ക് ഒരു വീഡിയോയുടെ ആവശ്യമില്ല. അങ്ങനെ അവരെ നിങ്ങൾ മാത്രം അറിഞ്ഞുകൊണ്ട് കാര്യമില്ല. എന്റെ സ്വാധീനം കൊണ്ട് മാത്രമാ പല വെബ്സൈറ്റുകളും ഇതുവരെ ആ വീഡിയോ റിലീസ് ചെയ്യാത്തത്. ശത്രുക്കളുടെ കയ്യിലെങ്ങാനും അത് കിട്ടിയാൽ അവരത് ആഘോഷിക്കും. എന്റെ മുൻ ഭാര്യയും കാമുകനുമായിട്ടുള്ള അവിഹിത ബന്ധം എന്റെ ആരാധകർ സഹിക്കില്ല. അവര് കാവ്യയും നിന്നെയും നടു റോഡിലെ വസ്ത്രാക്ഷേപം ചെയ്യും. ജീവിതകാലം മുഴുവൻ മറ്റുള്ളവരുടെ മുന്നിൽ പഴികേട്ട് കഴിയാനാ കാവ്യയുടെ വിധി. വീഡിയോ കാണുന്നവർ ഒരിക്കലും കാവ്യക്കൊരു സ്വസ്ഥ ജീവിതം കൊടുക്കില്ല. അതൊക്കെ നിങ്ങളുടെ തോന്നല. നിങ്ങൾക്ക് അവളെ വേണ്ടായിരിക്കും, പക്ഷേ എന്റെ മകൻ അവളെ ഒരിക്കലും കൈവിടില്ല.
നാട്ടുകാരുടെ മുമ്പിൽ കാവ്യമോള് മാനം കിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അവളെ ഞാൻ എന്റെ മരുമോളെ സ്വീകരിക്കും സന്തോഷത്തോടെ നിറഞ്ഞ മനസ്സോടെ. ഓ, അപ്പൊ വീട്ടുകാരും കൂടി അറിഞ്ഞോണ്ടുള്ള ബന്ധമായിരുന്നല്ലേ. എങ്കിൽ പിന്നെ എന്തിനാ നാട്ടുകാരുടെ മുന്നിൽ മാനം കെടാൻ കാത്തിരിക്കുന്നത്? ഉടനെ തന്നെ രണ്ടുപേരുടെയും കല്യാണം നടത്തിക്കൂടെ? പരിഹസിക്കണ്ട, കാവ്യ സമ്മതിച്ചാൽ ആ നിമിഷം അവളുടെ കഴുത്തിൽ താലി കെട്ടാൻ ഞാൻ തയ്യാറാ. വാക്കാണല്ലോ വാക്ക്. പക്ഷെ ഒരു കാര്യം എനിക്ക് ഉറപ്പുണ്ട്, നിങ്ങളുടെ സ്ഥാനത്ത് അവൾക്ക് മറ്റൊരാളെ സങ്കല്പിക്കാൻ പോലും ആവില്ല. 1000 ജന്മമുണ്ടെങ്കിൽ അതിലെല്ലാം ഭർത്താവായി നിങ്ങൾ മതിയെന്ന് തീരുമാനിച്ചിരിക്കുന്നവളാ അവള്. നിങ്ങളുടെ നീരസം കാണാനല്ല ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. എന്റെ വീട്ടിൽ നാളെ രാവിലെ ഒരു വിവാഹം നടക്കാൻ പോകുന്നു. കാവ്യയുടെ